യേശുക്രിസ്തുവിന്റെ 12 അപ്പോസ്തോലന്മാരിൽ ഒരാളാണ് യൂദാസ്ലീഹ എന്ന യൂദാ തദേമോസ്. വിശുദ്ധ യൂദ കർത്താവിന്റെ രക്തബന്ധത്തിൽപ്പെട്ടവനായിരുന്നു. പരിശുദ്ധ കന്യക മറിയം അദ്ദേഹത്തിന്റെ അമ്മാവിയും നമ്മുടെ കർത്താവ് സഹോദരനും ആയിരുന്നു. സുവിശേഷത്തിൽ അറിയപ്പെടുന്ന ക്ലിയോപാസിന്റെയും മേരി ക്ലിയോപാസിന്റെയും മകനായിരുന്നു വിശുദ്ധൻ. അടുത്ത ബന്ധു എന്ന നിലയിൽ ബാല്യം മുതൽ ക്രിസ്തുവുമായി അദ്ദേഹം സഹവസിച്ചിരുന്നു. പിന്നീട് അപ്പോസ്തോല സംഘത്തിൽ ചേരുവാനും വിശുദ്ധ ഗ്രന്ഥകാരന്മാരിൽ ഒരാളാകുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പല അത്ഭുതങ്ങളും വിശുദ്ധൻ ചെയ്തിരുന്നു. രക്തസാക്ഷിയായി വിശുദ്ധൻ മരിച്ചു. മതവിരോധികൾ അദ്ദേഹത്തെ ഗാത കൊണ്ട് അടിച്ച് അവശനാക്കിയിട്ട് ശിരഛേദനം ചെയ്യുകയാണ് ഉണ്ടായത്. ഈ വിശുദ്ധന്റെ പൂജാ അവശിഷ്ടങ്ങൾ ഇന്നും റോമിൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ സൂക്ഷിക്കപ്പെടുന്നു. ആഗോള സഭ 28 ഒക്ടോബർ വിശുദ്ധന് തിരുനാൾ ആഘോഷിക്കുന്നു. മാനുഷിക ശക്തിയെ വെല്ലുവിളിക്കുന്ന മാറാവ്യാധിയോ വൈദ്യശാസ്ത്രത്തിന്റെ കഴിവുകളിൽ കഴിഞ്ഞുള്ള രോഗമോ ദാരിദ്ര്യമോ നിരാശയോ മാനസിക അസ്വാസ്ഥ്യമോ കുടുംബക്കലഹമോ പൈശാചിക ഉപദ്രവങ്ങളോ എന്തായിരുന്നാലും അവയിൽ നിന്നൊരു രക്ഷാമാർഗം വിശുദ്ധൻ തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്ന് അറിയപ്പെടുന്ന വിശുദ്ധ യൂദാ തദേമോസ് തൻ്റെ ആശ്രിതർക്ക് ഏത് വിഷമ പ്രശ്നങ്ങളിലും പ്രതിവിധിയും ആശ്വാസവും എത്തിച്ചു കൊടുക്കുന്നു. A community takes root. The story of St. Jude Syro Malabar Catholic Church. In the bustling city of Bangalore, a Catholic community yearned for a place to call their own. In 2001, representatives of Malayali Catholics from Udayanagar approached Father George Kallarakkal, seeking a space where they could celebrate their faith in their native Malayalam language. With blessings and support, the journey of St. Jude Syro Malabar Catholic Church began. Father Anthony Edinard, on April 1, 2001, became the first to serve the growing community at Mother of Perpetual Help Church. Soon, under the leadership of Father Benny Alum Kalkarote, who took charge in February 2003, the community took a significant step forward. The first meeting of Syro Malabar Christians was held in March, and the St. Jude Trust was formed shortly after. Their dream of a permanent home became a reality on May 4, 2003, with the acquisition and consecration of their first church building. The joyous occasion was marked by the first Holy Mass offered by Father James Narithukil on July 3rd of the same year. The community's dedication and perseverance culminated in a defining moment on July 8, 2004. Archbishop Ignatius Pinto declared their church an independent Syro Malabar parish named after St. Jude, the Apostle of Hope. Father Benny was appointed the first official parish priest. However, the path to a grander church building wasn't without its challenges. The foundation stone, blessed in February 2007 by Archbishop Bernard Morris, marked the beginning of construction. Yet, a land dispute halted the progress for a significant period. Father Sebastian Erthikavil took over as parish priest in July 2007, and with unwavering determination, the community navigated the legal hurdles. Finally, in May 2009, construction resumed, leading to the grand consecration of the newly built church
on January 23rd, 2011. St. Jude Zero Malabar Catholic Church stands today as a testament to the community's unwavering faith, resilience, and dedication. It serves as a beacon of hope, not only for its members, but also for the wider community it embraces. സ്നേഹമുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, മാണ്ഡ്യരൂപതയിലെ ഉദയനഗർ സെന്റ് ജൂഡ് ഇടവകയിലെ പ്രിയപ്പെട്ട ദൈവജനമേ, മാണ്ഡ്യരൂപതയിലെ ഉദയനഗർ സെന്റ് ജൂഡ് പള്ളിയെ രൂപതയുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുകയാണല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇടവക ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറുമ്പോൾ വിശുദ്ധ യൂദാദ ദേവോസിൻ്റെ മാധ്യസ്ഥം വഴി നിങ്ങളുടെ ഇടവകയ്ക്കും മാണ്ഡ്യരൂപതയിൽ എല്ലാ മനുഷ്യർക്കും യൂദാദ ദേവോസിൻ്റെ മാധ്യസ്ഥം അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ തീർത്ഥാടന കേന്ദ്രം ആധ്യാത്മികമായിട്ട് രൂപതയെ വളർത്താൻ കാരണമാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും യൂദാദ ദേവോസിൻ്റെ മാധ്യസ്ഥവും മാണ്ഡ്യരൂപതയ്ക്ക് പ്രാർത്ഥനാശംസകളും നൽകുന്നുകൊണ്ട് സ്നേഹമുള്ള റാഫേൽ തട്ടിൽ പിതാവ് സുബ്രഹ്മണ്യ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. ഒരു തട്ടിപ്പ് ഒരു മഴ പോലെ അതൊക്കെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫിലോമിനാസിക്കും ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. അന്നേരം ഡോക്ടർ ടെസ്റ്റ് ചെയ്തു. അപ്പം നോക്കി പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ കൊടുത്തൊക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത് ഭാവിയിലേക്ക് കുറച്ച് കഷ്ടമാകും, അതുകൊണ്ട് സർജറി ചെയ്യണം. ഒരു ആഴ്ച പോയി സർജറി ചെയ്തു, അതൊക്കെ പറഞ്ഞ് പിന്നെ ടെസ്റ്റിന് കൊടുത്തു. പിന്നെ ടെസ്റ്റ് കൊടുത്തപ്പോൾ അത് പറഞ്ഞു അവർക്ക് എന്തോ ഒരു സംശയമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ടീച്ചേഴ്സ് വേറെ ഒരു സർജറി ചെയ്തു. അന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു ക്യാൻസർ ആണെന്ന് ഒരു സംശയമുണ്ട്, എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റിന് കൊടുത്ത് നോക്കാം, ഒരാഴ്ച ആകും റിസൾട്ട് പറയാന് എന്ന് പറഞ്ഞു. ഭയങ്കര വിഷമായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു എന്നാലും കുഴപ്പമില്ല, ഒന്ന് റിമൂവ് ചെയ്യാൻ മതി, ഒന്ന് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ചു. നമുക്ക് ഒരാഴ്ച റിസൾട്ട് വന്നിടം വരെ വരുന്ന ഉറപ്പൊന്നും ഒന്നുമില്ല, സമാധാനമില്ല എന്ന് ഒത്തിരി പ്രാർത്ഥിച്ചു. ഉപാസകരായിട്ട് കാര്യം അന്വേഷിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച റിസൾട്ട് വന്നു. നെഗറ്റീവ് ഒരു കുഴപ്പമില്ല, ഒരു വലിയ വെള്ളമൊന്നും ഇല്ല നെഗറ്റീവ്. 13 കൊല്ലം മുന്നുള്ള ഒരു സാക്ഷിയാണ്. പക്ഷെ ഇതുവരെയും ഞാൻ ഈ ദേവസന്നിധ്യത്തിൽ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എനിക്ക് ധൈര്യമില്ലാത്ത കാരണമാണ് ഇത്രയും നാൾ ഇങ്ങനെ വരാനുള്ളത്. കഴിഞ്ഞ ആഴ്ച പല പ്രാവശ്യമായി കുർബാനയ്ക്ക് ഇരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുന്നിലും ഞാൻ ഏറ്റുപറയുമെന്ന്. അപ്പോൾ എനിക്ക് ഈശോയോട് ഇത് തുറന്ന് പറയാം. എനിക്ക് കുറേ ജനങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്തെന്ന് പറയാൻ പേടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയാം ആ സാക്ഷി. ചേട്ടന് ഒരു 13 കൊല്ലം മുന്നേ ഒരു കാർ ഇടിച്ച് ആക്സിഡൻ്റ് ആയി. കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്ത് എൻ്റെ നോട്ടിൽ ഒരു ചെറിയൊരു മഴ ഉണ്ടായിരുന്നു, അത് കോഴിക്കാട്. അത് ഞങ്ങൾ പോയി പല ടെസ്റ്റും മരുന്നുകളൊക്കെ കഴിച്ചു. അത് FNAC ടെസ്റ്റ്, അത് ഞാൻ കുത്തിയെടുത്ത് അതിൻ്റെ ടെസ്റ്റ് ബയോപ്സിയും എല്ലാം ചെയ്തു. അപ്പോൾ ആദ്യത്തെ ടെസ്റ്റിൽ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതത്തെ വിശുദ്ധ യൂദാ സ്ലീഹായുടെ മധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തെ സർവശക്തനായ ദൈവം എനിക്ക് നൽകിയ ഒരു സൗഖ്യത്തിന് നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ വൻകുടലിൽ ഒരു വലിയ മുഴയുണ്ടായിരുന്നു. ഡോക്ടേഴ്സ് എല്ലാം അത് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ആദ്യത്തെ കാര്യങ്ങൾ കഴിയുമ്പോൾ
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഈ ഇടവകാംഗമാണ്. എൻ്റെ പേര് ലിൻസി. കഴിഞ്ഞ മാസം യുദ്ധാസ്ലിഹ വഴി എനിക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിന് നന്ദി പറയുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഒരു നേഴ്സാണ്. ഒരുപാട് നാളായിട്ട് ജോലി, ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് പല സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്, ജോലിക്ക് അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് പറ്റാതെ ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ള വരുന്നുണ്ട്. നൈറ്റ് ഷിഫ്റ്റൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കാതെ ഇരിക്കുമായിരുന്നു. ആറ് പേര് ഉണ്ട്. രണ്ടു പേർക്ക് വേക്കൻസി ഞങ്ങൾ കയറ്റി. കയറ്റിയിട്ട് അവരപ്പം തന്നെ പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല, മൊത്തം ഇവിടെ നിന്ന് ഒക്കെ ചോരയാണ്, എവിടെ നോക്കിയാലും ഫുൾ ചോരയിൽ മീറി. ഞങ്ങൾക്ക് ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റില്ല. 48 മണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പറയാൻ, പഞ്ഞിയിൽ മൊത്തം പൊതിഞ്ഞ് ICU കയറ്റി. ICU കയറ്റിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 4 പേരിൽ 3 പേരും 4 പേരും മരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ ഞങ്ങളുടെ മുന്നിൽ കൂടെ. ഇതൊക്കെ കണ്ടു നിന്ന് ഈശോടും പ്രാർത്ഥിച്ചു. പക്ഷേ ഈ സെൻറ് ജൂഡ് ദേവാലയത്തിൽ നിന്ന് അത്ര പേരും ശനിയാഴ്ച ആയിരുന്നു അന്ന് ദേവാലയത്തിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങളുടെ ചേട്ടന് വേണ്ടിയിട്ട്. എല്ലാവരും ഈശോ കേട്ടു. എത്തുന്നത് അന്ന് അവിടെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഏതായാലും പിറ്റേ ദിവസം തന്നെ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് നോർമൽ ആയിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിന്റെ സ്കൂള് വീടിന്റെ ഓപ്പോസിറ്റ് തന്നെ സ്കൂള് കൊടുത്തു. അതുപോലെ തന്നെ വീട്ടിലിരുന്ന പള്ളി അടുത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം 10 മിനിറ്റ് നടന്നാൽ മതി. അത് എല്ലാം ഒരുക്കി കൊടുത്ത വിദാസ്ത്രീകളോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയുന്നു. തിരുനാൾ കഴിക്കും. എല്ലാ കൗൺസിലേഴ്സും പ്രസിഡന്റ് ആകണം എന്നുള്ള ഒരു അഭിപ്രായം വന്നപ്പോൾ ഞാൻ യുദ്ധാശ്രീഹായോട് തന്നെ പറഞ്ഞു, യുദ്ധാശ്രീഹായ ഒരാള് ജോലി ചെയ്യുന്ന ഒരാളുടെ വരുമാനത്തിൽ നിന്ന് എനിക്ക് അത് ചെയ്യാൻ കഴിയില്ലല്ലോ, നീ തന്നെ എനിക്ക് അതിനൊരു അവസരം ഒരുക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഒക്ടോബർ മാസമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നവംബറിൽ എനിക്ക് ജോലി കിട്ടണേ, എൻ്റെ സാലറിയും എനിക്കത് ചെയ്യാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. നവംബറിൽ എനിക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ഡിസംബർ മാസം എനിക്ക് ജോലി ലഭിച്ചു. സിനിമയിൽ ഞാൻ ലാക്ടേഷൻ കൗൺസിലറായിട്ട് ജോലി ചെയ്യുന്നു. അതിന് എനിക്ക് ക്രമീകരിച്ചു തന്ന എന്റെ ജോലിയാണ്. എല്ലാവർക്കും അറിയാം ഞാൻ ഒത്തിരി ജോലിക്ക് വേണ്ടി അലഞ്ഞു നടന്നിരുന്നതാണ്. കുറെ സ്ഥലങ്ങളിൽ ഇന്റർവ്യൂവിനൊക്കെ പോയതാണ്. ഇൻഡസ്ട്രിയുടെ മാധ്യമത്തിൽ എനിക്ക് ലഭിച്ച ഈശോ വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പ്രാർത്ഥിക്കു. നിത്യം യൂദാശ്ലീഹായേ പ്രാർത്ഥിക്കു. നിത്യം അസാധ്യകാര്യത്തിൻ മധ്യസ്ഥനേ ഉദയനഗരിൻ പാലകനേ, അസാധ്യകാര്യത്തിൻ മധ്യസ്ഥനേ ഉദയനഗരിൻ പാലകനേ, അനുദിനം നിൻ സന്നിധിയിൽ അടിയങ്ങൾ ഞങ്ങൾ വന്നിടുന്നു. അനുദിനം നിൻ സന്നിധിയിൽ അടിയങ്ങൾ ഞങ്ങൾ വന്നിടുന്നു. യൂദാശ്ലീഹായേ പ്രാർത്ഥിക്കു നിത്യം. യൂദാശ്ലീഹായേ പ്രാർത്ഥിക്കു നിത്യം. യൂദാശ്ലീഹായേ പ്രാർത്ഥിക്കു നിത്യം. യൂദാശ്ലീഹായേ പ്രാർത്ഥിക്കു നിത്യം. പ്രാർത്ഥിക്കു നിത്യം. പ്രാർത്ഥിക്കു നിത്യം.